അപ്പോൾ ഇന്ന് ഒരു ബിരിയാണി എക്സ്പ്ലോർ ആയിട്ട് തന്നെ കേട്ടോ ഞാൻ വന്നുള്ളത്. അപ്പോൾ ഇന്നൊരു ബിരിയാണി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയി നിൽക്കുകയാണ് ഞാൻ. അപ്പം ലൊക്കേഷൻ നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ കൊളപ്പറമ്പ് എന്ന സ്ഥലത്ത് ഗസാൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. അവരൊരു കാറ്ററിംഗ് ടീമും കൂടെയാണ്. അവർ ഈ കല്യാണ കാര്യങ്ങൾക്ക് വെക്കുന്ന ഒരു ടീമാണ്. അപ്പം ഒരു കാറ്ററിംഗ് ടൈപ്പ് അല്ലെങ്കിൽ കല്യാണ ടൈപ്പ് ബിരിയാണിയാണ് അവിടെ ഉണ്ടാവുക. ഒരുപാട് ആൾക്കാർ അവിടെ കഴിച്ചവരിനോട് പറഞ്ഞിട്ടുണ്ട് അവിടെ പോയി കഴിച്ച് നോക്കണം, നല്ല ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാം. ഞാൻ പോണ കൂട്ടത്തിൽ നിങ്ങളെയും വീടൊന്ന് കാണിക്കാമല്ലോ, എങ്ങനെ ഉണ്ട്, നിങ്ങൾക്കും കാണാം, നിങ്ങൾക്കും പോകുകയാണെങ്കിൽ പോയി കഴിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൻ ആ ഹോട്ടലിലേക്ക് വരാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവൻ അവിടുന്ന് മ്യൂട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് പോകാൻ പോണത് നമ്മളെ സ്കൂട്ടർ തന്നെയാണ്. നല്ല വെയിലുണ്ട്, അത്യാവശ്യം നല്ല വെയിൽ തന്നെയാണ്. അപ്പം വെയിലുണ്ടായാലും കുഴപ്പമില്ല, ഒരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോകണമല്ലോ. അപ്പോൾ ഏതായാലും ഇത് വെച്ച് പോയി വർത്തമാനം പറഞ്ഞുകൊണ്ട് നേരെ കളയില്ല, വേഗം പോയണ്ടേ, ഫുഡ് കഴിക്കാനുള്ള പരിപാടി നോക്കണം. ഗസാനിലെത്തണം, ചെമ്പ് പൊട്ടിക്കണ സമയത്ത് എത്തണം. അത് ഷൂട്ട് ചെയ്യാൻ പറ്റും നല്ലാവും കാലം. ഏതായാലും പോവാം, നമുക്ക് ഫുഡ് അടിക്കുക, എങ്ങനെയുണ്ട് ടേസ്റ്റ് ഞാൻ അറിയിക്കാം, റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ പറയാം. അതാണ് നമുക്ക് കൊണ്ട് പറ്റുന്നൊരു കാര്യം. അപ്പം വല്ലാതെ വൈകിപ്പിക്കേണ്ട, നമുക്ക് വേഗം ഇറങ്ങാം. എൻ്റെ ഫ്രണ്ട് അവിടെ എത്തിയുണ്ടാവും, എളുപ്പത്തിണ്ടാവില്ല. ഏതായാലും പോയി നോക്കുക, മോനെ വെറുതെ മുഷിപ്പിക്കേണ്ടല്ലോ. നമുക്ക് പോയി ഫുഡ് കഴിക്കാനുള്ള പരിപാടി വെക്കാം. നമ്മൾ പോയി ബിരിയാണി കഴിക്കും, പക്ഷേ വണ്ടിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ വണ്ടിക്ക് ഫ്യൂവലൊക്കെ അടിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം. ഒരു വണ്ടിന് വൈക്കം നിൽക്കണ്ടല്ലോ. ഈ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് എന്ന് പറഞ്ഞാല് മഞ്ചേരി മലപ്പുറം റൂട്ടാണ്. അപ്പൊ ആനക്ക എത്തുമ്പോ നമ്മൾ പെരുന്തമണ്ണ ഭാഗത്തേക്ക് തിരണം. പെരുന്തമണ്ണ റൂട്ടിന് പോയിട്ടാണ് കൊളപ്പറമ്പൊക്കെ തിരണ റോഡുകൾ. അതായത് ഈ ടൗണ് വള്ളിക്കാപ്പറ്റ ടൗൺ ആണ്. അതായത് നമ്മളെ പൂങ്കളപ്പടി കഴിഞ്ഞ് വള്ളിക്കാപ്പറ്റ ടൗൺ. ഇവിടുന്ന് റൈറ്റിക്ക് റോഡുണ്ട്, ഇത് കൂടുതലങ്ങാടി പോണ റോഡാണ്. ഇതിലൂടെ പോയാലും നമ്മൾ പറഞ്ഞ ഗസാനക്ക് എത്താം. പക്ഷെ ഞാൻ പോണത് ഇന്ന് ആ റൂട്ടല്ല, ഞാൻ പോണത് നേരെ പോയിട്ട് നരവെന്ന് റൈറ്റ് എടുത്തിട്ട് ഒരു റൂട്ടുണ്ട്, അതിലാണ് ഞാൻ പോകാൻ പോണത്. നമുക്ക് അതിലൂടെ പോയേക്കാം, ഈ റൂട്ടിനും പോവാം. മഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്നതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കയറ്റം കയറി കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലം നരവാണ്. അപ്പൊ നരവെന്ന് നമ്മൾ റൈറ്റ് എടുത്തിട്ട് വേണം പോവാൻ. അതിലൂടെയാണ് കൊളപ്പറമ്പ് പോവുക. ഇവിടെ പോയിട്ട് കൊളപ്പറമ്പിനാണ് ഗസാൻ ഉള്ളത് കേട്ടോ. അപ്പം ഇവിടുന്ന് റൈറ്റ് റോഡുണ്ട്, ഈ റോഡിനാണ് നമ്മൾ അവിടെ പോകേണ്ടത്. അപ്പൊ നമ്മൾ കൊളപ്പറമ്പ് ടൗൺ എത്തിയിട്ടുണ്ട് കേട്ടോ. കൊളപ്പറമ്പ് അത്യാവശ്യം ചെറിയൊരു ടൗൺ ആണ്, അതായത് കുഴപ്പമില്ല. അപ്പം കൊളപ്പറമ്പ് ടൗൺ ആണ് ഈ കാണുന്നത്. അപ്പം ഇവിടെ തന്നെ നമ്മളെ ഗസാൻ ഹോട്ടൽ വരുന്നു കേട്ടോ. ഇതാണ് ഗസാൻ ഹോട്ടൽ ഗസാൻ. ഇതൊക്കെ റോഡ് സൈഡ് തന്നെ കേട്ടോ, റോഡ് സൈഡ് തന്നെ ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആണ്. ഞങ്ങളെ ഫ്രണ്ട് വരാണ്ടോ, അവനെ വെയിറ്റ് ചെയ്യണോ, എത്തിയിട്ട് നമ്മൾ കയറിയോ. ഇവിടെ മഞ്ചേരിക്കുള്ള ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ബസ്സിനാർക്കാൻ വരാന്നുണ്ടെങ്കിൽ ബസ്സിലൊക്കെ വരാം. നമ്മളെ ഫ്രണ്ട് എത്തിയിട്ട് കേട്ടോ, അവരാണ് നമ്മളിവിടെ ഇന്ന് ലഞ്ചടിക്കാനുള്ളത്. എന്ത് ലേറ്റായി? വൈ ലേറ്റ്? അപ്പോൾ ഏതായാലും നമുക്ക് ഹോട്ടലിക്കുള്ളിൽ കയറി വെക്കാം. ഇത് കുറേ നേരത്തെ എത്തിയിട്ടാണ് ഫുഡ് കഴിക്കണ, തിരക്കൊന്നും ആയിട്ടില്ല ഹോട്ടലിൽ, ആൾക്കാരൊക്കെ എത്തി തുടങ്ങുന്നുള്ളൂ. എന്നാൽ തന്നെ പുറത്ത് ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പാർസലൊക്കെ കൊണ്ടുപോകുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ ഉണ്ടാവുക. നേരത്തെ എത്തിയതുകൊണ്ട് അധികം റഷില്ല, ഒഴിഞ്ഞൊക്കെയുണ്ട് സീറ്റൊക്കെ. അപ്പം നമുക്ക് നല്ലൊരു ഏരിയയിൽ സീറ്റൊക്കെ പിടിച്ചാണ്ട് ഫുഡ് ഓർഡർ ചെയ്യാനുള്ള വരുന്നത് നോക്കാം. ഇപ്പം ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്, ബീഫിൻ്റെ റൈസിൽ ചിക്കൻ ബിരിയാണി അനുഭവം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സാധനം വരുന്നുള്ളൂ, ഇതിൻ്റെ കൊണ്ടുണ്ടോ നോക്കാം. കൊണ്ടുവരണമെന്ന് കാണാതിണ്ടോ? ഞാൻ ഹാഫ് ബിരിയാണിയാണ് പറഞ്ഞത്, പക്ഷെ അത് കണ്ടാൽ അത് അത്യാവശ്യം നല്ല ഫുൾ തന്നെ ഉണ്ട് എന്ന് പറയേണ്ടി. ഇപ്പം ഇറന്ന് തുടങ്ങല്ലോ നമുക്ക്. എന്താ ഈ പീസിൻ്റെ പറയുകയാണെങ്കിൽ ഒരു ഇതൊക്കെ മാരക പീസാട്ടോ. ഇതുപോലെ പീസ് നിങ്ങൾക്ക് കിട്ടൂല. ഒരു ഹാഫ് ബീഫ് ബിരിയാണി നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കും ഇല്ലല്ലോ. ഇതിലിഞ്ഞും തപ്പി ഇഞ്ഞും പീസ് കിട്ടും. മൂന്ന് നാല് പീസാണ് ഒരു ഹാഫ് ബിരിയാണിയിൽ നാല് പീസ്. നല്ല കല്യാണ ബിരിയാണി. ബീഫിന് എത്ര തന്നെ? ബീഫിന് 100. ചിക്കന്? അപ്പം ഗസാൻ കേട്ടോ. ഗസാൻ ഫുഡ് കഴിച്ചു ഇറങ്ങി. സംഭവം വർത്താട്ടോ. സംഭവം നമ്മൾ 70 രൂപേൻ്റെ ബിരിയാണി പറയുമ്പോൾ നമ്മൾ പല നാട്ടും 70, 50, 40 ഒക്കെ ബിരിയാണി കിട്ടാണ്ട്. പക്ഷേ ഈ 70 രൂപേൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരേശം തരുന്നത് ഒരു 100, 120 രൂപേൻ്റെ ബിരിയാണീൻ്റെ ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. അതെടുത്ത് പറഞ്ഞു. ഇതൊരു മസ്റ്റ് ട്രൈ സ്പോട്ട് തന്നെ പറയാം. എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ നോക്കണം. സ്ഥലം കൊളപ്പറമ്പാണ്, കൊളപ്പറമ്പ് ടൗണിൽ തന്നെ. ഗസാൻ എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം.